Hi friends, in the number of example, sums and terms, tugagalum, padagalum, ee bhagathile questions aanu cheyan povathu. So, ee questions cheyan vendite ningale korchu equations padikkanundu. So, equations namukku nokkam. Ningale n number of terms illoru sequence consider cheya. Aa n nu parayunnathu odd number aanu. Adhaayathu odd number of terms illoru sequence consider cheya. If a sequence contains odd number of terms, odd number of terms is equal to n. Number of terms in n aakki edukka. Aa n ennulladhu odd number aanu ningal orkanam. Angane aanengil sum of terms, adhaayathu padangalude thuga, is equal to n into middle term aayirikkum. For example, ningal 7 number of terms ulla oru sequence consider cheyya. Adhile ee 7 terms inde sum ennu parayunnathu 7 into middle term aayirikkum. अब ये रिलेशन है बड़ी हो। So for any three consecutive terms in a sequence, middle term is equal to first term plus last term by 2. नमले ये तो एक सीक्वेंस लड़काने के लो। अदले ये तो मोनो consecutive terms लड़ता रहे। अदले middle term इन बार नाले first term plus last term by 2 आ रही के। तो वो एग्जाम्पल वाला चेंज होगा। फिर ऐसे सीक्वेंस गणित लिया। A comma B comma C comma D comma E comma F इतने लोगों ने सीक्वेंस आ। अब ये देखो हम के ये देख लो three consecutive terms से लेट तो होगा। So E मोनो consecutive terms से लेट का। इनले middle term हमारे ने D आना। So D is equal to first term हमारे ने C, third term हमारे ने E, C plus E by 2. मनसुक्वल अब नाम अरिथमेटिक सीक्वेंस एड़कना समयत आ सीक्वेंस ना रु पेयर्स ऑफ टर्म्स कंसीडर अब आदि पेयर ऑफ टर्म्स आदि पेयर ऑफ टर्म्स आ टर्म्स पोसीशन सम इज इक्वल टू नेक्स्ट पेयर ऑफ टर्म्स रु टर्म्स पोसीशन सम सेम आदि पेयर ऑफ टर्म्स टर्म्स सम is equal to രണ്ടാമത്തെ പെയർ ഓഫ് ടേംസിലെ ടേംസിന്റെ സം ആയിരിക്കും സോ ഞാൻ ഒരു എക്സാമ്പിൾ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങൾ ഇവിടെ ഒരു സീക്വൻസ് കൺസിഡർ ചെയ്യാം ഇപ്പോ ഇതാ 3 6 9 12 15 18 21 24 27 ഇങ്ങനെ പോകുന്ന ഒരു സീക്വൻസ് അപ്പോൾ ഈ സീക്വൻസിൽ terms in the positions namak mark cheyyaka the first position la term then second position la term third fourth fifth sixth seventh eighth ninth in namak the first position la term plus ninth position la term add cheyyaka the x1 plus x9 is equal to 3 3 plus 27 എത്ര വരും 30 ഇനി നമുക്ക് ഈ പൊസിഷന്റെ സം ഈക്വൽ ആവുന്ന രണ്ട് ടേംസിനെ എടുക്കാം നമ്മുടെ പൊസിഷന്റെ സം എത്രയാ 1 plus 9 is equal to 10 അപ്പോൾ രണ്ട് ടേംസിന്റെ പൊസിഷന്റെ സം ഈക്വൽ ആവുന്ന രീതിയിൽ നമുക്ക് ഒരു പെയർ ഓഫ് ടേംസിനെ എടുക്കാം അപ്പോൾ എടുക്കാം സെക്കൻഡ് പൊസിഷനിലെ ടേമും 8th പൊസിഷനിലെ ടേമും എടുക്കാം x2 plus x8 एत्रया 6 प्लस 24 एत्रया वरु 30 तने वरु देन नेक्स्ट नम्मल पोसिशन ने विड़ सम्मु 10 आगुन्नत वो पोसिशन ने सम्मु 10 वरुन्न रीती लड़त रेंड पेयर ऑफ टर्म्स ने एडुक्काम इदु वरु थर्ड पोसिशन ले टर्म प्लस सेवंथ पोसिशन ले टर्म x3 प्लस x7 3 प्लस 7 10 आणु सो एत्रया 9 प्लस 21 इज इक्वल टू 30 अब ई एक्सापिस् मनसावा सीक्वेंस आ सीक्वेंस और पेयर ऑफ टर्म आ पेयर ऑफ टर्मि पोसीशन सम वे पेयर ऑफ टर्मि पोसीशन सम ईक्वल आवा
ആ ടേംസിന്റെ സമ്മും സെയിം ആയിട്ട് വരും. അതായത് ആദ്യത്തെ പെയർ ഓഫ് ടേംസിന്റെ സം ഈസ് ഈക്വൽ ടു സെക്കൻഡ് പെയർ ഓഫ് ടേംസിന്റെ സം. സോ ഈ കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Write three arithmetic sequences with 30 as a sum of first five terms. അതായത് ആദ്യത്തെ അഞ്ച് ടേംസിന്റെ സം 30 വരുന്ന രീതിയിൽ നിങ്ങളോട് മൂന്ന് അരിത്തമാറ്റിക് സീക്വൻസസ് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ എന്താ? നമുക്കറിയാം ഒരു സീക്വൻസിന് എൻ നമ്പർ ഓഫ് ടേംസ് ഉണ്ടെങ്കിൽ എൻ ഇൻറ്റു മിഡിൽ ടേം ഇസ് ഈക്വൽ ടു സം ഓഫ് ദിസ് ടേംസ് ആയിരിക്കും. അതിൽ എൻ ഓഡ് നമ്പർ ആയിരിക്കണം. സോ ഇവിടെ എൻ എന്ന് പറയുന്നത് ആദ്യത്തെ ഫൈവ് ടേംസാണ്. സോ ഫൈവ് ഒരു ഓഡ് നമ്പറാണ്. സോ നമുക്ക് ഇക്വേഷൻ എന്ത് എഴുതാം? ഫൈവ് ഇൻറ്റു മിഡിൽ ടേം is equal to sum of first five terms. So 5 into middle term vara namaku x kodukam. So 5 into x is equal to sum of first five terms 30 anadhu question la thannittunde. So 30. So then namaku middle term endittum x is equal to 30 by 5 is equal to 6. So nammal ഈ മൂന്ന് സീക്വൻസസ് എഴുതുകയാണെങ്കിലും അതിൽ മിഡിൽ ടേം സിക്സ് ആയിരിക്കും. നമുക്ക് മൂന്നല്ല എത്ര സീക്വൻസ് വേണം ഉണ്ടാക്കാം. സോ ഇവിടെ ക്വസ്റ്റ്യന് മൂന്നെണ്ണം എഴുതാനാണ് പറയുന്നത്. നമുക്ക് ആദ്യ ഒരു സീക്വൻസ് ഉണ്ടാക്കി നോക്കാം. സിക്സ് മിഡിൽ ടേം ഇടാം, ദെൻ കോമൺ ഡിഫറൻസ് വൺ ആക്കി എടുക്കാം. സോ ഫോർത്ത് ടേം എത്രയായിരിക്കും? സെവൻ. ഫിഫ്ത് ടേം എയ്റ്റ്. സെക്കൻഡ് ടേം ഫൈവ്. ഫസ്റ്റ് ടേം ഫോർ. ഇത് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 30 കിട്ടും. നമുക്ക് നോക്കാം, ഫോർ പ്ലസ് ഫൈവ് നയൻ, നയൻ പ്ലസ് സിക്സ് ഫിഫ്റ്റീൻ, ഫിഫ്റ്റീൻ പ്ലസ് സെവൻ ട്വൻറ്റി ടു, ട്വൻറ്റി ടു പ്ലസ് എയ്റ്റ് തേർട്ടി. ഇനി നമുക്ക് സെക്കൻഡ് സീക്വൻസ് ഉണ്ടാക്കി നോക്കാം. സിക്സ് മിഡിൽ ടേം, കോമൺ ഡിഫറൻസ് നമുക്ക് ത്രീ ആക്കി എടുക്കാം. സോ ഫോർത്ത് ടേം സിക്സ് പ്ലസ് ത്രീ നയൻ വരും. ഫിഫ്ത് ടേം നയൻ പ്ലസ് ത്രീ ട്വൽവ്. സെക്കൻഡ് ടേം സിക്സ് മൈനസ് ത്രീ ത്രീ വരും. ഫസ്റ്റ് ടേം ത്രീ മൈനസ് ത്രീ സീറോ. സോ ഇത് ആഡ് ചെയ്താൽ നിങ്ങൾക്ക് തേർട്ടി വരും. ത്രീ പ്ലസ് സിക്സ് നയൻ, നയൻ പ്ലസ് നയൻ എയ്റ്റീൻ, എയ്റ്റീൻ പ്ലസ് ട്വൽവ് തേർട്ടി. നമുക്കൊരു തേർഡ് സീക്വൻസ് എഴുതി നോക്കാം. സിക്സ് ആണ് മിഡിൽ ടേം. നമുക്കിവിടെ കോമൺ ഡിഫറൻസ് ഒരു ഫൈവ് എടുക്കാം. ഡി ഈസ് ഈക്വൽ ടു ഫൈവ്. സോ നമുക്ക് ഇവിടെ ഫിഫ്ത് ടേം സിക്സ് പ്ലസ് ഫൈവ് ഇലവൻ വരും. ദെൻ സിക്സ്ത് ടേം, സോറി ഫോർത്ത് ടേം ആണ് ഇലവൻ, ദെൻ ഫിഫ്ത് ടേം ആണ് ഇലവൻ പ്ലസ് ഫൈവ് സിക്സ്റ്റീൻ. ദെൻ സെക്കൻഡ് ടേം സിക്സ് മൈനസ് ഫൈവ് വൺ. ദെൻ ഫസ്റ്റ് ടേം വൺ മൈനസ് ഫൈവ് മൈനസ് ഫോർ. സോ ഇവിടെ നമ്മൾ ആഡ് ചെയ്താൽ മൈനസ് ഫോർ പ്ലസ് വൺ മൈനസ് ത്രീ, മൈനസ് ത്രീ പ്ലസ് സിക്സ് ത്രീ വരും. ദെൻ ത്രീ പ്ലസ് ഇലവൻ ഫോർട്ടീൻ വരും. ഫോർട്ടീൻ പ്ലസ് സിക്സ്റ്റീൻ തേർട്ടീൻ. സോ നമുക്ക് മൂന്ന് സീക്വൻസസ് കിട്ടി. സോ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ദ ഫസ്റ്റ് ടേം ഓഫ് ആൻ അരിത്തമാറ്റിക് സീക്വൻസ് ഇസ് വൺ ആൻഡ് ദ സം ഓഫ് ദ ഫസ്റ്റ് ഫോർ ടേംസ് ഇസ് ഹൺഡ്രഡ്. ഫൈൻഡ് ദ ഫസ്റ്റ് ഫോർ ടേംസ്. അപ്പോൾ ഒരു അരിത്തമാറ്റിക് സീക്വൻസ് എടുത്ത് നോക്കിയാൽ ആ സീക്വൻസിലെ ഫസ്റ്റ് ടേം വൺ ആണ്. ദെൻ ആ സീക്വൻസിലെ ആദ്യത്തെ നാല് ടേംസിൻ്റെ സം എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ സീക്വൻസിലെ ആദ്യത്തെ നാല് ടേംസ് നിങ്ങളോട് എഴുതാനാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ സീക്വൻസ് ഇങ്ങനെ എഴുതാം. ഫസ്റ്റ് ടേം എക്സ് വൺ കോമ സെക്കൻഡ് ടേം എക്സ് ടു, തേർഡ് ടേം എക്സ് ത്രീ, ഫോർത്ത് ടേം എക്സ് ഫോർ. ഇവിടെ നമുക്ക് ഈ എക്സ് വൺ പ്ലസ് എക്സ് ഫോർ എടുത്ത് നോക്കുമ്പോൾ പൊസിഷൻ്റെ സമ ഫോർ പ്ലസ് വൺ ഫൈവ് ആണ്. അതുകൊണ്ട് തന്നെ എക്സ് ടു പ്ലസ് എക്സ് ത്രീ എടുത്ത് നോക്കിയാൽ പൊസിഷൻ്റെ സമ ടു പ്ലസ് ത്രീ ഫൈവ് തന്നെയാണ്. സോ അതിനർത്ഥം എന്താ? എക്സ് വൺ പ്ലസ് എക്സ് ഫോർ ഇസ് ഈക്വൽ ടു എക്സ് ടു പ്ലസ് എക്സ് ത്രീ. ഈ രണ്ട് പെയർസ് ഓഫ് ടേംസിൻ്റെ സം ഈക്വൽ ആയിട്ടാണ് വരിക. സോ എന്തെഴുതാം? എക്സ് വൺ പ്ലസ് എക്സ് ഫോർ ഇസ് ഈക്വൽ ടു എക്സ് ടു പ്ലസ് എക്സ് ത്രീ. നമുക്കറിയാം ഈ എക്സ് വൺ പ്ലസ് എക്സ് ടു പ്ലസ് എക്സ് ത്രീ പ്ലസ് എക്സ് ഫോർ ആണ് ഹൺഡ്രഡ്. എഴുതാം 50 എന്ന് എഴുതാം. കാരണം എക്സ് വൺ പ്ലസ് എക്സ് ടു
plus x2 plus x3 is equal to 100 varum so adile oru pair inde sum ennu parayunnathu 50 varum so namukku endu ezhuthaam x1 plus x4 is equal to 4 namukku question il parayunnathu first term 1 aanu so x1 nu pagaram 1 ittu kodukkam so endu varum 1 plus x4 is equal to 50 idile x4 engane kandathaam x4 is equal to 50 minus 1 is equal to 49. Now, in this sequence, first term 1 and fourth term 49. And the common difference is term difference by position difference. So, that d is equal to term difference 49 minus 1. Position difference 49 is fourth term. 1 എന്ന് പറയുന്നത് ഫസ്റ്റ് ടേം ആണ് സോ 4 minus 1 49 minus 1 48 ആണ് സോ 48 by 3 എന്ന് വരും 48 by 3 ചെയ്താൽ നിങ്ങൾക്ക് 16 എന്ന് വരും സോ ഈ സീക്വൻസിലെ കോമൺ ഡിഫറൻസ് നമുക്ക് 16 എന്ന് കിട്ടി ഇനി നമുക്ക് സീക്വൻസ് എഴുതി കൂടേ എഴുതാം സിമ്പിൾ ആയിട്ട് എഴുതാം ഫസ്റ്റ് ടേം 1 സെക്കൻഡ് ടേം 1 plus 16 is equal to 17 third term 17 plus 16 is equal to 33 then fourth term 49 so idaanu nammude sequence 1 comma 17 comma 33 comma 49 so third question nokka prove that for any four consecutive terms of an arithmetic sequence the sum of the two terms in the two ends and the sum of the two terms in the middle are the same അവിടെ നമ്മളോട് എന്താ പ്രൂവ് ചെയ്യാൻ പറയുന്നത് നമ്മളൊരു അരിത്തമാറ്റിക് സീക്വൻസ് എടുക്കുന്ന സമയത്ത് അതിൽ ഫോർ കോൺസിക്യൂട്ടീവ് ടേംസ് കൺസിഡർ ചെയ്യണം അതിൽ സം ഓഫ് ടു ടേംസ് ഇൻ ദ മിഡിൽ ഇസ് ഈക്വൽ ടു സം ഓഫ് ടു ടേംസ് ഇൻ ദ ബോത്ത് എൻഡ്സ് എന്നാണ് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത് സോ ഈ ഒരു റിലേഷൻ വെച്ചാണ് നമ്മൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്തത് അപ്പോൾ നമുക്ക് സീക്വൻസ് എടുക്കാം സോ അങ്ങനെ ഫസ്റ്റ് ടേം എഫ് ആക്കി എടുത്താൽ സെക്കൻഡ് ടേം എഫ് പ്ലസ് ഡി എഫ് പ്ലസ് കോമൺ ഡിഫറൻസ് Then third term, second term plus common difference. So in the f plus 2d. Fourth term, f plus 3d. So first term plus fourth term. That is both the ends in the terms. So in the x1 plus x4 is equal to f plus 3d. Then the f plus f, 2f. So 2f plus 3d and then middle in the end terms that is second term plus third term x2 plus x3 is equal to f plus d plus f plus 2d so we will do f plus f 2f d plus 2d 3d so angana nammal x1 plus x4 eduthappol namaku 2f plus 3d vannu then x2 plus x3 eduthappol 2f plus 3d vannu so hence proved